ഹലോ, ഞാനിന്നിവിടെ മാസ്ക് ഉണ്ടാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. രണ്ട് വിധത്തിലാണ് മാസ്ക് ഉണ്ടാക്കുന്നത്. ഒന്ന് മെഷീൻ ഉപയോഗിച്ചും മറ്റൊന്ന് കൈകൊണ്ട്. ആദ്യം മെഷീൻ ഉപയോഗിച്ച് തയ്ക്കാം. ഇതിന് രണ്ടായി മടക്കിയ തുണിയെടുത്ത് 9 ഇഞ്ച് നീളവും 9 ഇഞ്ച് വീതിയും അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കുക. ഇനി 7 ഇഞ്ച് നീളമുള്ള വീതി കുറഞ്ഞ 2 ഇലാസ്റ്റിക് കട്ട് ചെയ്ത് വയ്ക്കുക. ഇനി തയ്യൽ ആരംഭിക്കാം. ഇനി തുണി രണ്ടായി മടക്കിയിട്ടിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ എതിർവശങ്ങൾ തയ്ക്കുക. ഇനി നല്ല വശം തിരിച്ചെടുക്കുക. പിന്നെ തയ്ക്കാത്ത രണ്ട് വശങ്ങൾ 2 പ്രാവശ്യം ചെറുതായി മടക്കിയിട്ട് തയ്ക്കുക. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ അവസാനം തയ്ച്ച വശങ്ങളിൽ 1.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്യുക. എന്നിട്ട് മാർക്ക് ചെയ്യുന്നിടത്ത് മടക്കി തയ്ക്കുക രണ്ട് വശവും. ഇനി ഇലാസ്റ്റിക് കൂടെ വെച്ചാൽ മതി. രണ്ട് വശവും ഇലാസ്റ്റിക് വെച്ച് പിടിപ്പിക്കുക. ഇലാസ്റ്റിക് 2-3 പ്രാവശ്യം ഇളകിപ്പോകാതെ തയ്ക്കണം.
നമ്മുടെ മാസ്ക് തയ്യാറായി. ഈ മാസ്ക് ഇനി വീട്ടിലുള്ളവർക്കെല്ലാം ഈസിയായി തയ്ക്കാം. കൂടാതെ ഈ മാസ്ക് കഴുകി വീണ്ടും വീണ്ടും ഉപയോഗിക്കാം. ഇനി തയ്യൽ മെഷീൻ ഇല്ലാത്തവർക്ക് എങ്ങനെ മാസ്ക് ഉണ്ടാക്കാമെന്ന് കാണാം. വീഡിയോയിൽ കാണുമ്പോൾ ഇത് 2 പീസ് ക്ലോത്തും 2 പീസ് ഇലാസ്റ്റിക്കും കട്ട് ചെയ്ത് വെക്കുക. ഇനി വലിയ തുണിയുടെ നല്ല വശം മുകളിൽ വരും വിധം നിവർത്തിടുക. അതിന് മുകളിൽ ചെറിയ തുണിയുടെ നല്ല വശം അടിയിൽ വരത്തക്ക വിധം വയ്ക്കുക. ഇനി തുണിയുടെ നീളം കൂടിയ വശം 2 തുണി ചേർത്ത് മടക്കി തയ്ക്കുക. തുണിയുടെ എൻഡ് വരുമ്പോൾ കെട്ടിട്ട് ഫിനിഷ് ചെയ്യും. ഇതേപോലെ എതിർവശവും മടക്കി തയ്ക്കുക. നല്ല വശം തിരിച്ചെടുക്കുക. ഇനി തയ്ക്കാത്ത മറ്റ് 2 വശങ്ങൾ ഇലാസ്റ്റിക് ഇടാൻ തക്കവണ്ണം ഗ്യാപ്പ് ഇട്ട് വീഡിയോയിൽ കാണും വിധം മടക്കി തയ്ക്കുക.
ഇതിൽ ഇലാസ്റ്റിക് കൂടെ വെച്ചാൽ മാസ്ക് റെഡി. ഇനി ഒരു സേഫ്റ്റി പിന്നിൻ്റെ സഹായത്താൽ ഇലാസ്റ്റിക് അകത്ത് കയറ്റുക. എന്നിട്ട് ഇലാസ്റ്റിക്കിൻ്റെ അറ്റങ്ങൾ ചേർത്ത് തയ്ക്കുക. ഇലാസ്റ്റിക്കിൽ തയ്ച്ച ഭാഗം തുണിക്കുള്ളിലേക്ക് മറയ്ക്കുക. ഇപ്പോൾ നമ്മുടെ മാസ്ക് തയ്യാറായി. ഈ മാസ്ക് മെഷീൻ ഇല്ലാത്തവർക്കും ഈസിയായി തയ്ക്കാൻ കഴിയും. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ വീണ്ടും കാണാം.